വെൽക്കം ടു എസ്റ്റി വ്ളോഗ്സ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, സെസ്റ്റി ക്രഞ്ചി ചിക്കൻ സമൂസയാണ്. അപ്പോൾ നമുക്ക് താമസിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. വരൂ. വെയിറ്റ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കണ്ട. يا من في قلبك رحمة للناس يا من ألفت قلوبا بالإسلام يا حبيبي يا شافعي يا رسول الله بأمي وأبي فديتك سيدي صلاة وسلام عليك يا نبي حبيبي يا